C5 ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കാണൂ മുഴുവൻ എപ്പിസോഡുകളും സൗജന്യമായി. എവിടെ പോകുന്നു? എനിക്ക് തെറ്റിയോ? ഇത് ദേവമംഗലം വീടല്ലേ? വീട് ദേവമംഗലമൊക്കെ തന്നെയാ. നീ എങ്ങോട്ടാ കയറി പോകുന്നതാ ഞാൻ ചോദിക്കുന്നത്. അതെന്ത് ചോദ്യം? ഈ വീട്ടിലേക്ക് എന്നെ കെട്ടിക്കൊണ്ടു വന്നത് ദേവമംഗലത്തെ ആദ്യത്തിനെന്ന കനകദുർഗയുടെ മകന്. ആദ്യയെ കൊണ്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്നെ എനിക്ക് കെട്ടിക്കേണ്ടി വന്നു. നീ നവവധു ചമഞ്ഞ് ആദിയുടെ പിറകെ ഇങ്ങോട്ട് കെട്ടിക്കേറി വരുമ്പോഴേ നിലവിളക്കെടുത്ത് തരുന്നതിന് പകരം ചൂലുകൊണ്ടടിച്ച് പുറത്താക്കി എന്റെ പ്രതികാരം തീർക്കാനായിരുന്നു ആ കല്യാണം. പക്ഷേ നീ മരുമകളാണെന്ന് തെറ്റിദ്ധരിച്ച് നിന്റെ മാമൻ നിലവിളക്കെടുത്ത് തന്ന് നിന്നെ ഇങ്ങോട്ട് സ്വീകരിച്ചു. അയ്യോ പാവം, ഇപ്പൊ മാമനുമില്ല, മാമിയുമില്ല, മാതാപിതാക്കൾ ആരുമില്ല. കോലിക്കടുത്ത തന്റെ തള്ളിയെ ഊടെ വഴിയെ ഓടുകയും ചെയ്തു. കൈമണിയെ, തൽക്കാലം ഒന്ന് അടങ്ങി നിൽക്ക്, ഈ കച്ചേരി ഒന്ന് തുടരട്ടെ. ആ ഇപ്പൊ എന്താ പറഞ്ഞെന്ന്? ഒറ്റ വാക്കിൽ പറഞ്ഞേക്കാം, ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന്. ആദിത്യൻ നിയമപരമായി എന്നെ ഡിവോഴ്സ് ചെയ്യുന്നതുവരെ ഞാൻ ഇതിനകത്ത് തന്നെ താമസിക്കും. അതിന് ആദിത്യന്റെ പോലും അനുവാദം വേണ്ട. പിന്നല്ലേ അവന്റെ അമ്മയെ നിങ്ങടെ. എന്റെ കൊക്കില് ജീവനുണ്ടെങ്കിൽ നീ ഇതിനകത്തേക്ക് കയറില്ല. ഞാൻ അകത്തേക്ക് കയറണമെന്ന് വിചാരിച്ചാലേ നിങ്ങളുടെ ശവത്തെ ചവിട്ടിയിട്ടാണെങ്കിലും ഞാൻ കയറിയിരിക്കും. രണ്ടുപേരുടെയും കവിളത്ത് ഇപ്പൊ നീര് വന്ന് വീർക്കണോ? അതോ നിങ്ങൾ മിണ്ടാതിരിക്കണോ? മെഴുകുതിരി പോലിരിക്കുന്ന നിന്റെ അടുത്തെ കായിക അഭ്യാസത്തിനൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല. അല്ല, ഇനി അത് അത്യാവശ്യമായിട്ട് വന്നാ അത് ചെയ്യാനും എനിക്ക് ഒരു മടിയുമില്ല. ഇതൊന്നും ഇല്ലാതെ മര്യാദക്ക് ഇറങ്ങി പോകുന്നതാ നിനക്ക് നല്ലത്. കണ്ട വീടുകളിൽ പോയി ജീവിക്കാനല്ല ഞാൻ കല്യാണം കഴിച്ചത്, കെട്ടിയവന്റെ കൂടെ ജീവിക്കാനാ. ഞാൻ ഇവിടെ തന്നെ ജീവിക്കും, അതിന് അമ്മായിയമ്മയുടെ അനുവാദമൊന്നും ആവശ്യമില്ല. എങ്ങോട്ടാ? ഇങ്ങോട്ട് ഇറങ്ങി ഓടി, ഓടി ഇങ്ങോട്ട്, വിടണ്ട, ഇങ്ങോട്ട് വരാൻ. ദുർഗി ജീവിള രണ്ടും കൽപ്പിച്ചാണല്ലോ. അതെ, രണ്ടും കൽപ്പിച്ച തന്നെയാ. അതുകൊണ്ട് ചിങ്കിടികൾ മര്യാദയ്ക്ക് നിന്നോണം. ഇവരോട് പെരുമാറുന്ന രീതിയിലായിരിക്കില്ല ഞാൻ നിങ്ങളോട് പെരുമാറുന്നേ. ദുർഗീജി, നീ ഇവരെ താക്കീത് ചെയ്യൊന്നും വേണ്ട, ഇവരൊക്കെ എന്റെ സ്വന്തമാ. ആ സ്വന്തക്കാരെ മര്യാദയ്ക്ക് നിർത്തിയ ദുർഗാമ്മയ്ക്ക് കൊള്ളാം. നിന്നോട് ഞാൻ ഒത്തിരി ക്ഷമിച്ചു, പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്തു. ഇനിയില്ല, സ്വന്തം മാതാപിതാക്കളെ കാണിച്ചു തന്ന നിന്നെ ഞാൻ അംഗീകരിക്കാവുന്ന അവസാന വാക്ക് ഞാൻ തന്നു. അച്ഛനമ്മമാർക്ക് പകരം രണ്ട് അലവലാദികളെ കൊണ്ടുവന്ന് ഈ ദേവമംഗലം തറവാടിനെ അപമാനിക്കുകയും എന്നെ കബളിപ്പിക്കുകയും ചെയ്തു. അവരെ ഞാൻ കണ്ടെത്തിയതൊന്നുമല്ല, അവരെ ഇവിടെ വരുത്തിയവരെയൊക്കെ എനിക്കറിയാം. അതവിടെ നിൽക്കട്ടെ. എന്റെ അച്ഛനും അമ്മയും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെവിടെയാണെങ്കിലും ഞാൻ കണ്ടെത്തും. അക്കാര്യത്തിൽ സംശയം ഒന്നും വേണ്ട. അവർ ഈ ലോകത്തോ പരലോകത്തോ ഉണ്ടായാലും എനിക്ക് ഒരു വിരോധവുമില്ല. ഇനി ഒറിജിനൽ അച്ഛനമ്മമാര് വന്നാലും ഞാൻ അംഗീകരിക്കില്ല. ആദ്യയെ കൊണ്ട് ഞാൻ ദേ ഇവളെ ആ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത്. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.